Hello my dear kids, good morning to all. Welcome to our online class of Sri Gokulam Public School, Guruvayur. I am your Smita Miss. How are you children? Hope everyone is fine and safe. Right kids? Yes. In our last class, we learned the long and short sound of I. Right? Did you practice reading all the words? എല്ലാവരും വായിച്ചു നോക്കിയോ? കിട്ടുണ്ടോ സൗണ്ട് യൂസ് ചെയ്തിട്ട് റീഡ് ചെയ്യാൻ? Yes, very good. So today we are going to do some activities based on I sound. So I sound. Now everyone take your literacy skill book. See children, this is your literacy skill book. Take page number 44. Can you see? എല്ലാവർക്കും കാണാൻ പറ്റുണ്ടോ? Yes. Now try to read children. What is this? A B I G. എങ്ങനെ വായിക്കുക? നമ്മൾ ലാസ്റ്റ് ക്ലാസ്സിൽ പഠിച്ചിട്ടുണ്ട് അല്ലേ? B E G. Big. D E sh. SH വരുമ്പോൾ എന്താ പറഞ്ഞു തന്നിട്ടില്ലേ? ഷ. അപ്പം എന്താണ്? ഡിഷ്. എ ബിഗ് ഡിഷ്. കിട്ടിയോ എല്ലാവർക്കും? എ ബിഗ് ഡിഷ്. റൈറ്റ്? നൗ സീ ദ നെക്സ്റ്റ് വൺ. ഇതെന്താണ്? നൗ ട്രൈ ടു റീഡ്. എ ബ ഇ ന. ബിൻ. ഡബ്ല്യൂയുടെ സൗണ്ട് എന്താ? വ ഇ ത. വിത്ത്. എ ലിഡ് അല്ലേ? എ ബിൻ വിത്ത് എ ലിഡ്. എന്താ പറഞ്ഞിട്ടുള്ളേ? ഒരു ബിന്നാണ്. വിത്ത് എ ലിഡ് എന്ന് പറഞ്ഞാൽ എന്താ? ഒരു മൂടിയായിട്ടുള്ള ഒരു ഡസ്റ്റ്ബിന്നാണിത്. അതാണ് എ ബിൻ വിത്ത് എ ലിഡ്. ഓക്കെ. നൗ സീ ദ നെക്സ്റ്റ് പിക്ചർ. ഇവിടെ എന്താണ്? കുറേ ഫിഷുകളുണ്ട് അല്ലേ? നൗ ട്രൈ ടു റീഡ്. വാട്ട് ഈസ് ദിസ്? സ ഇ സ. 6 p ink. p ink fish. അപ്പോൾ എന്താണ്? A 6 pink fish. 6 pink fish. Did you get it? Very good. Now see here, there are so many words. You should read using the sounds of all the words. Now see. എന്താണ്? Z E P zip. F E G fake. T E P tip. G E G jig. B E T bit. L E P lip. F E L fill. P E T pit. D E P dip. V E L will. F E T fit. B E G big. E L ill. K E T kit. D E G dig. B E L bill. ഇതേമാതിരി സൗണ്ട് യൂസ് ചെയ്ത് ഫുൾ വേർഡ്സ് നിങ്ങൾ കൂട്ടി പറയാൻ പഠിക്കണം. ഓക്കെ ചിൽഡ്രൻ? നൗ സീ വൺ ആക്ടിവിറ്റി ഹിയർ. ലുക്ക് അറ്റ് ഈച്ച് പിക്ചർ ആൻഡ് സർക്കിൾ ദ കറക്റ്റ് വേർഡ്. ഈ പിക്ചർ നോക്കിയിട്ട് ഈ വേർഡ് എന്താ ചെയ്യേണ്ടത്? നിങ്ങൾ സർക്കിൾ ചെയ്യണം. നൗ വാട്ട് ഈസ് ദിസ്? ഇതെന്താണ്? യെസ്, ഇറ്റ് ഈസ് ഷിപ്പ്. ഷ എന്ന് പറയുമ്പോൾ ഏതാ വരിക? എസ് എച്ച് അല്ലേ? അപ്പോൾ ഷിപ്പ് എവിടെയാണ് ഈ വേർഡ്സിനകത്ത്? ഷിപ്പ്. യെസ്, ഹിയർ ഇറ്റ് ഈസ്. ഷീപ്പ്. ഷിപ്പ്. സോ വാട്ട് യു ഷുഡ് ഡു? യു ഷുഡ് സർക്കിൾ ഷിപ്പ്. ഓക്കെ ചിൽഡ്രൻ? യെസ്. നൗ സീ ദ നെക്സ്റ്റ് പിക്ചർ. വാട്ട് ഈസ് ദിസ്? ഇതെന്താണ് എഴുതിയിട്ടുള്ളത്? നമ്പർ 6. വെരി ഗുഡ്. വാട്ട് ഈസ് ദിസ്? ദിസ് ഈസ് നമ്പർ 6. നൗ വേർ ഈസ് 6? യെസ്, ഹിയർ ഇറ്റ് ഈസ്. സോ യു ഷുഡ് circle number 6. Now what is this? ഇതെന്താണ്?
ബിബ് അല്ലേ? സോ വെർ ഇസ് ബിബ്? എവിടെയാണ് ബിബ്? കാണാണ്ടോ? യെസ്, ബി ഐ ബ്, ബി ഐ ബി, ബിബ് അല്ലേ? ബ് ഇ ബ്, ബിബ്. നൗ വാട്ട് ഈസ് ദിസ്? ഇതെന്താണ്? ബിൻ, റൈറ്റ്? ഇതെന്താണ്? ബിൻ. സോ വെർ ഇസ് ബിൻ ഹിയർ? ക്യാൻ യു സീ? ഏതാണ് ബിന്ന്? ബ് ഇ ന്, ബിൻ. നൗ സീ നെക്സ്റ്റ് വൺ. വാട്ട് ഈസ് ദിസ്? നിങ്ങൾക്കൊക്കെ കളിക്കാൻ ഇഷ്ടമല്ലേ? എന്താണിത്? സ്വിങ് അല്ലേ? ഊഞ്ഞാലാടില്ലേ? അതിനെയാണ് എന്താ പറയുക? സ്വിങ്. അപ്പോൾ എവിടെയാണ് സ്വിങ്? സ്വ ഇ ങ്, സ്വിങ്. വെർ ഇസ് ഇറ്റ്? യെസ്, ഹിയർ ഇറ്റ് ഇസ്. സ്വ ഇ ങ്, എസ് ഡബ്ല്യു ഐ എൻ ജി, സ്വിങ്. നൗ വാട്ട് ഈസ് ദിസ്? സിബ് അല്ലേ? എവിടെയാണ് സ? സ ഇ പ്, സിബ്. Did you get it? Very good. Now we will see the next activity. It is in page number 48. See the page number 48. Can you see, children? What you should do? You should match each picture with its name. Picture നോക്കിയിട്ട് ഈ പിക്ചറിൻ്റെ നെയിം എവിടെയാണെന്ന് നോക്കിയിട്ട് മാച്ച് ചെയ്യണം. So what is the first picture? ഇതെന്താണ്? യെസ്, ദിസ് ഈസ് എ കിങ്. ഒരു കിങ്ങിൻ്റെ പിക്ചറാണ് അല്ലേ? നൗ ടെൽ മീ വെർ ഇസ് കിങ്? ഇവിടെ കുറേ 3 വേർഡ്സ് തന്നിട്ടുണ്ട്. ഇതിനകത്ത് കിങ് എവിടെയാണുള്ളത്? കാണാണ്ടോ നിങ്ങൾക്ക്? ക ഇ ങ്, കിങ്. യെസ്, ഹിയർ ഇറ്റ് ഈസ്. ക ഇ ങ്, കിങ്. സോ വാട്ട് യു ഷുഡ് ഡു? യു ഷുഡ് ഡ്രോ എ ലൈൻ. ഓക്കെ. നൗ വാട്ട് ഈസ് ദിസ്? പിൻ അല്ലേ? ഇപ്പം പിൻ എവിടെയാണ്? നെക്സ്റ്റ് വേർഡ് പിൻ എവിടെയാണ്? കാണാണ്ടോ? യെസ്, ഹിയർ ഇറ്റ് ഈസ്. പി പ് ഇ ന്, പിൻ. പി ഐ എൻ, പിൻ. നൗ സീ ദ നെക്സ്റ്റ് പിക്ചർ. എന്താണിത്? ഹിൽ അല്ലേ? നൗ വെർ ഇസ് ഹിൽ? ഹ ഇ ൽ, ഹിൽ. ഇവിടെ എസ് ഉണ്ട്. ഇവിടെ എന്തുകൊണ്ടാണ് എസ് തന്നെ? ഇവിടെ 2 എണ്ണം ഉണ്ട്. അപ്പോൾ ഒന്നിൽ കൂടുതൽ വരുന്ന സമയത്ത് നമ്മൾ എന്താ പറഞ്ഞിട്ടില്ലേ? എസ് ആഡ് ചെയ്യണമെന്ന് പറഞ്ഞിട്ടില്ലേ? അപ്പോൾ അത് കാരണം ഇവിടെ ഹിൽസ്. ഓക്കെ, ഹിൽസ്. നൗ വാട്ട് ഈസ് ദിസ്? റൈറ്റ് ഐ ടു കംപ്ലീറ്റ് ഈച്ച് വേർഡ് ആൻഡ് സേ ദ വേർഡ്. എന്താ ചെയ്യണ്ടേ? ഓരോ വേർഡ് നോക്കിയിട്ട് ഐ അതിനകത്ത് എഴുതണം. അപ്പോൾ ഏതാണ് പിക്ചർ? ഐഡൻറ്റിഫൈ ചെയ്യൂ ഫസ്റ്റ്. ഏത് പിക്ചറാണിത്? ഫിഗ്, ഒരു ഫ്രൂട്ടാണ് അല്ലേ? ഫിഗ്, ഫ് ഇ ഗ, ഫിഗ്. നൗ നെക്സ്റ്റ് ഇതെന്താണ്? ഒരു കുട്ടിയാണ്. നിങ്ങളുടെ മാതിരി ഒരു കുട്ടിയുടെ പിക്ചറാണ് അല്ലേ? അപ്പം അതിനെന്താ പറയുക? കിഡ്. അപ്പം എന്താണ്? ക ഇ ഡ. ഇ എന്ന് പറയുമ്പോൾ ഏത് ലെറ്ററാണ് നമ്മൾ എഴുതേണ്ടത്? യെസ്, വി ഷുഡ് റൈറ്റ് ഐ. ഇ എന്ന് സൗണ്ട് വരുമ്പോൾ വി ഷുഡ് റൈറ്റ് ഐ. അപ്പം നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? ഇവിടെ ഐ എന്ന് എഴുതണം. ഓക്കെ. നൗ സീ ദ നെക്സ്റ്റ് വൺ. വാട്ട് ഈസ് ദിസ്? യെസ്, ദിസ് ഈസ് എ ടിൻ അല്ലേ? സോ ഇവിടെ ടി തന്നിട്ടുണ്ട്, ഇവിടെ ഗ്യാപ്പ് ഉണ്ട്. അപ്പോൾ ഇവിടെ എന്താ എഴുതണ്ടേ നമുക്ക്? ട് ഇ ന്. ഇ എന്ന് സൗണ്ട് വന്നപ്പോൾ എന്താ എഴുതണ്ടേ? യെസ്, യു ഷുഡ് റൈറ്റ് ഐ. ഓക്കെ. ട് ഇ ന്, ടിൻ. നൗ നെക്സ്റ്റ് പിക്ചർ. വാട്ട് ഈസ് ദിസ്? ഡിഷ്. അപ്പോൾ എന്താ ചെയ്യേണ്ടത്? ഡ ഇ ഷ്, ഡിഷ്. അപ്പോൾ ഇവിടെ എന്താ ചെയ്യേണ്ടത്? ഇവിടെ എന്താ എഴുതണ്ടേ? ഈ ഗ്യാപ്പുള്ള സ്ഥലത്ത് ഐ. യു ഷുഡ് റൈറ്റ് ഐ. ഓക്കെ. ഹാവ് യു ഫിനിഷ്ഡ്? വെരി ഗുഡ്. നൗ സീ ദ നെക്സ്റ്റ് പേജ്. പേജ് നമ്പർ 49. ക്യാൻ യു സീ? ഇതിനകത്ത് എന്താ? സെയിം തിങ് തന്നെയാണ്. പിക്ചർ ഐഡൻറ്റിഫൈ ചെയ്തിട്ട് നിങ്ങൾ അതിൻ്റെ പേര് ഇതിൻ്റെ അടിയിൽ എഴുതണം. സോ വാട്ട് യു ഷുഡ് ഡു? വാട്ട് ഈസ് ദ ഫസ്റ്റ് പിക്ചർ? ഐഡൻറ്റിഫൈ ചെയ്തോ ഏത് പിക്ചറാണെന്ന്? ഏത് പിക്ചറാണിത്? യെസ്, വാട്ട് ഈസ് ദിസ്? റിങ് അല്ലേ? മോതിരം. എന്താണ്? റിങ്. സോ വാട്ട് യു ഷുഡ് ഡു? യു ഷുഡ് റൈറ്റ് ഹിയർ. അപ്പോൾ എങ്ങനെയാണ് എഴുതുക റിങ് എന്ന്? നോക്കാം നമുക്ക്. എങ്ങനെയാണ് റിങ് എന്ന് എഴുതുക? റ് എന്ന് പറഞ്ഞാൽ
R I N G. Ring. മനസ്സിലായോ? R E ng. Ring. Did you get it? Now see the next picture. What is this? ഇതെന്താണ്? Fish. അല്ലേ? എന്താണിത്? Fish. Now how to write fish? F എന്ന് പറഞ്ഞാൽ ഏത് ലെറ്റർ ആണ് വരിക? F. F E എന്ന് പറഞ്ഞാൽ I sh S H. Fish. Did you get it? Now see the next one. ഇതെന്താണ്? ഊഞ്ഞാൽ. ഊഞ്ഞാലിന് എന്താ പറയുക? Swing. അല്ലേ? അപ്പം എങ്ങനെ എഴുതുക? Swing. S W I N G. Swing. Sw E ng. Swing. മനസ്സിലായോ? Sw E ng. Swing. Now next picture. ഇതെന്താണ്? ഇത് നമ്പർ. ഏത് നമ്പറാണ്? 6 അല്ലേ? വെരി ഗുഡ്. Now how to write 6? ഇതെല്ലാവർക്കും അറിയാം അല്ലേ? 6 എഴുതാൻ S I X. 6. Right? Yes. What is this? ഇതെന്താണ്? Pin. അല്ലേ? ഇതെന്താണ്? Pin. How to write pin? P E N. Pin. ഇതെന്താണ്? നെക്സ്റ്റ് പിക്ചർ എന്താണ്? ഡിഷ് അല്ലേ? എന്താണിത്? ഡിഷ്. ഹൗ ടു റൈറ്റ് ഡിഷ്? D D E ഷ്. ഷ് എന്ന് പറഞ്ഞാൽ എന്താ? എസും എച്ചും. അപ്പം എന്താണ്? ഡിഷ്. D E ഷ്. ഡിഷ്. Okay, so you should write these words and read and practice. Okay children, daily you should read all the words. That's all for today. Practice all the words and write all the activities which we have told in the class. See you next class. Okay children, bye bye.